Welcome to Exam Viz. Please subscribe our YouTube channel and hit the bell icon. 2018 ഫെബ്രുവരി മാസത്തെ കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക. ന്യൂസിലാൻഡിൽ വെച്ച് നടന്ന 2018 അണ്ടർ-19 ക്രിക്കറ്റ് വേൾഡ് കപ്പ് നേടിയത് ഇന്ത്യൻ ടീമാണ്. ഫൈനലിൽ ഓസ്ട്രേലിയയാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. ഇതോടുകൂടി ഏറ്റവും കൂടുതൽ തവണ അണ്ടർ-19 ക്രിക്കറ്റ് വേൾഡ് കപ്പ് നേടിയ രാജ്യം ഇന്ത്യയായി മാറി. 4 വേൾഡ് കപ്പാണ് ഇന്ത്യ നേടിയിട്ടുള്ളത്. ഇനി 2020 അണ്ടർ-19 ക്രിക്കറ്റ് വേൾഡ് കപ്പ് നടക്കുന്നത് സൗത്ത് ആഫ്രിക്കയിൽ വെച്ചിട്ടാണ്. 2020 സൗത്ത് ആഫ്രിക്കയിൽ വെച്ചിട്ടാണ് വേൾഡ് കപ്പ് നടക്കുന്നത്. നരേന്ദ്ര മോഡിയുടെ ഏറ്റവും പുതിയ ബുക്കാണ് എക്സാം വാരിയേഴ്സ്. വിദ്യാർത്ഥികൾക്കായിട്ട് നരേന്ദ്ര മോഡി ഇറക്കിയ ഏറ്റവും പുതിയ പുസ്തകമാണ് എക്സാം വാരിയേഴ്സ്. മഹാരാഷ്ട്രയിൽ ഏറ്റവും പുതിയതായി നിലവിൽ വന്ന വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ് ഗൊഡാസരി വൈൽഡ് ലൈഫ് സാങ്ച്വറി. മഹാരാഷ്ട്രയിൽ പുതുതായി നിലവിൽ വന്ന വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ് ഗൊഡാസരി വൈൽഡ് ലൈഫ് സാങ്ച്വറി. ആന്ധ്രാപ്രദേശിലെ അട്ടാപ്പക വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലാണ് പെലിക്കൻ ഫെസ്റ്റിവൽ നടന്നത്. ആന്ധ്രാപ്രദേശിലെ അട്ടാപ്പക വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലാണ് പെലിക്കൻ ഫെസ്റ്റിവൽ നടന്നത്. ആദ്യമായിട്ടാണ് ഒരു പെലിക്കൻ ഫെസ്റ്റിവൽ നടക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ അട്ടാപ്പക സാങ്ച്വറിയിലാണ് പെലിക്കൻ ഫെസ്റ്റിവൽ നടന്നത്. UAEയിലെ അബുദാബിയിലെ ആദ്യത്തെ ഹിന്ദു ടെമ്പിൾ തറക്കല്ലിട്ടത് നരേന്ദ്രമോദിയാണ്. അബുദാബിയിലെ ആദ്യത്തെ ഹിന്ദു ടെമ്പിളിന് തറക്കല്ലിട്ടത് നരേന്ദ്രമോദിയാണ്. സെയിം സെക്സ് മാരേജ് നിയമപരമായി വിലക്കുന്ന ആദ്യത്തെ രാജ്യമാണ് ബർമുഡ. സെയിം സെക്സ് മാരേജ് നിയമപരമായി അബോളിഷ് ചെയ്യുന്ന ആദ്യത്തെ രാജ്യമാണ് ബർമുഡ. ആദ്യമായിട്ട് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പലസ്തീൻ സന്ദർശിച്ചു. നരേന്ദ്രമോദിയാണ് ഈയടുത്ത് പലസ്തീൻ സന്ദർശിച്ചത്. ആദ്യമായിട്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പലസ്തീൻ സന്ദർശിക്കുന്നത്. UN റെഫ്യൂജി പ്രോഗ്രാമിൽ നിന്നും ടാൻസാനിയ പിന്മാറി. UN റെഫ്യൂജി പ്രോഗ്രാമിൽ നിന്നും ചില സാമ്പത്തിക കാരണങ്ങൾ മൂലം ടാൻസാനിയ പിന്മാറി. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ സെന്റർ നിലവിൽ വരുന്നത് മുംബൈയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ സെന്റർ നിലവിൽ വരുന്നത് മഹാരാഷ്ട്രയിലെ മുംബൈയിലാണ്. പാലസ്കീൻ ഹംസഫർ എക്സ്പ്രസ് മൈസൂരിനും ഉദയ്പൂരിനും ഇടക്കാണ് യാത്ര ആരംഭിച്ചത്. പാലസ്കീൻ ഹംസഫർ എക്സ്പ്രസ് മൈസൂരിനും ഉദയ്പൂരിനും ഇടയിൽ യാത്ര ആരംഭിച്ചു. ആദ്യത്തെ ഇന്റർനാഷണൽ സോളാർ അലയൻസിന് ആതിഥേയത്വം വഹിച്ചത് ന്യൂഡൽഹിയാണ്. ആദ്യത്തെ ഇന്റർനാഷണൽ സോളാർ അലയൻസിന് ആതിഥേയത്വം വഹിച്ചത് ന്യൂഡൽഹിയാണ്. 2018 വിന്റർ ഒളിമ്പിക്സ് നടന്നത് സൗത്ത് കൊറിയയിലെ പ്യോങ്ചാങ്ങിൽ വെച്ചിട്ടാണ്. സൗത്ത് കൊറിയയിലെ പ്യോങ്ചാങ്ങിൽ വെച്ചിട്ടാണ് 2018 വിന്റർ ഒളിമ്പിക്സ് അരങ്ങേറിയത്. സ്കൂൾ അഡ്മിഷന് വാക്സിനേഷൻ കമ്പൾസറി ആക്കിയ സംസ്ഥാനമാണ് കേരളം. സ്കൂൾ അഡ്മിഷന് വാക്സിനേഷൻ കമ്പൾസറി ആക്കിയ സംസ്ഥാനമാണ് കേരളം. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ സിപ്പ് ലൈൻ നിലവിൽ വന്നത് UAEയിലാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ സിപ്പ് ലൈൻ നിലവിൽ വന്നത് UAEയിലാണ്. ആദ്യത്തെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ വിന്നേഴ്സ് ഹരിയാനയാണ്. ആദ്യത്തെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ വിജയികൾ ഹരിയാനയാണ്.